രവിയേട്ടാ, അച്ചു. എല്ലാരും അച്ചു അച്ചു എന്ന് വിളിച്ച് വിളിച്ച് എന്റെ സ്വന്തം പേരെന്നെ മറന്ന മട്ട. ബാംഗ്ലൂർ ജീവിതമൊക്കെ അവസാനിപ്പിച്ചല്ലേ? നിങ്ങൾ കവികളൊക്കെ പറയുന്നത് പോലെ അസ്തിത്വം തേടിയുള്ളൊരു വരവാ. കവിയോ? ഞാനോ? അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ. എനിക്കിപ്പോ വല്ലാത്തൊരു കുറ്റബോധം തോന്നുന്നു രവിയേട്ടാ. എന്തിന്? ഈ നാട്ടിൽ നിന്ന് പോയതിനു ശേഷം രവിയേട്ടനെ ഒന്ന് അന്വേഷിച്ചിട്ട് കൂടിയില്ല. അതൊന്നും സാരമില്ലെന്നേ. മോൾക്ക് 5 വയസ്സുള്ളപ്പോ തുടങ്ങിയതാ ഈ ഒറ്റപ്പെട്ട ജീവിതം. മോളിപ്പോ? അവളിപ്പോ യുഎസിലാ. ഉം, പിന്നീട് അവിടെ നിൽക്കാൻ തോന്നിയില്ല. ഉം. വാ. എന്നേലും കാണുമ്പോ രവിയേട്ടനോടൊരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു. പറഞ്ഞോ. എനിക്ക് രവിയേട്ടനോട് ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അതൊരു ഇൻഫാക്ച്വേഷൻ മാത്രമാണെന്ന് മനസ്സിലായി. പ്രണയിക്കാത്തവര് മനുഷ്യരാണോ? അത് പിന്നെ എന്നെക്കാൾ അവള് രവിയേട്ടനെ സ്നേഹിച്ചിരുന്നു. അത് എന്നോട് അവള് പറഞ്ഞിട്ടുമുണ്ട്. അച്ചു ആരുടെ കാര്യം പറയുന്നേ? രേണുവിന്റെ കാര്യമാണോ? പിന്നല്ലാതെ ആരുടെയാ? തന്നെയും അല്ല, രവിയേട്ടൻ എന്നെ അങ്ങനെയൊന്നും കാണാൻ കഴിയില്ലെന്ന് എനിക്ക് മനസ്സിലായപ്പോ ഞാൻ ആ സ്നേഹം കുഴികുത്തി അങ്ങ് മൂടി. ഒരു ധൈര്യക്കുറവ്, പിന്നെ ഇൻസെക്യൂരിറ്റി, ഇതൊക്കെ കാരണം ഉള്ളിലെ സ്നേഹം ഒന്ന് തുറന്നു പറയാൻ പറ്റാതായിപ്പോയി. അതവൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ആളെക്കുറിച്ച് പിന്നെ അന്വേഷിച്ചായിരുന്നോ? അന്വേഷിക്കുമല്ലോ. എന്നിട്ടാണോ അവളെ കൂട്ടാതെ ഇങ്ങനെ ഒറ്റത്തടിയായി ജീവിക്കുന്നേ? പക്ഷെ എനിക്ക് അവളെ അങ്ങനെയൊന്നും കാണാൻ കഴിയില്ലായിരുന്നേ. ഞാൻ അന്നേ അവളോട് തുറന്നു പറഞ്ഞിരുന്നതാ. ഞാൻ മനസ്സ് തുറക്കണ്ടിരുന്ന കുട്ടി രേണുവല്ല, അത് മായയായിരുന്നു. വെൺശലഭമേ നീ പറന്നകന്നോ എൻ ഹൃദയത്തിൽ അനുരാഗം മൂളിയിട്ടും എല്ലാരും അച്ചു അച്ചു എന്ന് വിളിച്ച് വിളിച്ച് എന്റെ സ്വന്തം പേരെന്നെ മറന്ന മട്ട. പൊൻതിങ്കളെ നീ മറഞ്ഞു പോയോ എൻ പ്രണയത്തിനാഴം നീ തൊട്ടിട്ടും അറിഞ്ഞിട്ടും അറിയാതെ തിരികെ നടക്കുവാൻ എന്തിത്ര വേഗമെന്നറിയില്ല. അകലേക്ക് നീ അങ്ങ് മായുമ്പോഴും അറിയുക നിന്റെ നിഴൽ പോലും പ്രിയമായിരുന്നേ നിക്കെന്ന്. നിന്റെ ചിരി പോലെ പ്രിയമായിരുന്നെന്ന്. വെൺശലഭമേ നീ